നമസ്കാരം. ഞാൻ മോണ്ടിസോറി ചെയ്യുന്നുണ്ട്. ഇപ്പം ചെയ്യുന്നത് യുടെക്കിലാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, യുടെക് വിദ്യാഭ്യാസ രംഗത്ത് വളരെയധികം മികവ് പുലർത്തുന്ന ഒരു സ്ഥാപനമാണ്. വർഷങ്ങളായി തന്നെ എൻ്റെ ഹസ്ബൻഡ് ഉൾപ്പെടെ നമ്മുടെ യുടെക്കിൽ നിന്ന് സർട്ടിഫിക്കറ്റ് നേടിയ ഒരാളാണ്. അദ്ദേഹം പുറത്ത് ജോലി ചെയ്യുന്നു. പുള്ളിയുടെ ഒരു റെക്കമെൻഡേഷനിലാണ് ഞാനിവിടെ ജോയിൻ ചെയ്തത്. യുടെക്കിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഇൻ്റർനാഷണലി നമുക്ക് വാല്യുവേഷനുള്ള സർട്ടിഫിക്കറ്റാണ് അവർ പ്രൊവൈഡ് ചെയ്യുന്നത്. അതുപോലെ തന്നെ എല്ലാ രീതിയിലുള്ള ടീച്ചേഴ്സിൻ്റെ സൈഡിൽ നിന്നായാലും അതുപോലെ മാനേജ്മെൻറ്റിൻ്റെ സൈഡിൽ നിന്നായാലും നമുക്ക് വളരെ നല്ലൊരു സപ്പോർട്ടാണ് നമുക്ക് കിട്ടുന്നത്. അതായത് വളരെ നല്ല ക്വാളിറ്റി ഓഫ് എഡ്യൂക്കേഷനാണ് യുടെക് നമുക്ക് തരുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ എല്ലാവരോടും പറയുവാണ്, നമുക്കൊരു നല്ല സർട്ടിഫിക്കറ്റ് വേണം, അല്ലെങ്കിൽ നല്ലൊരു എഡ്യൂക്കേഷൻ വേണം, നല്ലൊരു പ്രൊഫഷൻ ചൂസ് ചെയ്യണം എങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും കണ്ണട